നമസ്കാരം. സൈക്കിളിൽ ഇന്ത്യ ചുറ്റിക്കറങ്ങാൻ ഇറങ്ങിയ സഹല എന്ന മലപ്പുറംകാരിയെക്കുറിച്ച് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പെൺകുട്ടിയായതിനാൽ തന്നെ നിരവധി വെല്ലുവിളികൾ നേരിട്ടാണ് സഹല യാത്ര ആരംഭിച്ചത്. സഹലയും രണ്ട് സുഹൃത്തുക്കളും അടങ്ങുന്ന യാത്രാ സംഘത്തിന് പലയിടങ്ങളിൽ നിന്നായി ആശംസകളാണ് എത്തിയത്. സഹലയ്ക്ക് ആശംസകൾ അറിയിക്കാൻ എത്തിയവരിൽ പ്രമുഖനായിരുന്നു മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ. ശിഹാബ് തങ്ങൾ തന്റെ ഫേസ്ബുക്ക് പേജിൽ സഹലയ്ക്ക് ആശംസ അറിയിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. യാത്രാമംഗളങ്ങൾ പ്രിയ സഹോദരി, ഒരുപാട് സ്വപ്നങ്ങൾക്ക് ജീവൻ നൽകാൻ ഈ ഇച്ഛാശക്തി ഒരു ഊർജമാകും. ധൈര്യമായി മുന്നോട്ട് പോകൂ, ഒരു ജനത മുഴുവൻ കൂടെയുണ്ട് എന്നതായിരുന്നു ആ പോസ്റ്റ്. പക്ഷേ പോസ്റ്റ് ഇട്ട ശേഷമാണ് ശിഹാബ് തങ്ങൾക്ക് മനസ്സിലായത് തങ്ങളുടെ ജനത മുഴുവൻ എതിരാണെന്ന്. സഹലയുടെ യാത്ര ഇസ്ലാമികമല്ല എന്നും സ്ത്രീകളെ അഴിച്ചുവിടുന്നതല്ല ഇസ്ലാമിക സംസ്കാരമെന്നും പറഞ്ഞ് ഇസ്ലാമിസ്റ്റുകൾ കമന്റ് ബോക്സിൽ ആക്രമണം അഴിച്ചുവിട്ടു. എന്തായാലും സ്വന്തം ജനതയെ ആധുനിക പുരോഗമന സ്ത്രീപക്ഷ ചിന്തകളൊന്നും പഠിപ്പിക്കാൻ നിൽക്കാതെ ജനത കൂടെയില്ലാത്ത പെൺകുട്ടിയുടെ കൂടെ സാഹിബ്യം ഇല്ല എന്നങ്ങ് തീരുമാനിച്ചു. ജനത മുഴുവൻ കൂടെയുണ്ടാകുമെന്ന് ആശംസിച്ച ചെറിയ തങ്ങൾക്ക് അധിക നേരം പോസ്റ്റ് സ്വന്തം വാളിൽ ഇടാൻ സാധിക്കാതെ ഇസ്ലാമിസ്റ്റുകളുടെ സൈബർ ആക്രമണത്തെ തുടർന്ന് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ലോകമെമ്പാടും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഒരു പെൺകുട്ടി നടത്തുന്ന ധീരമായ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഐക്യദാർഢ്യപ്പെട്ട് അതിലുറച്ചു നിൽക്കാതെ ആശംസ പിൻവലിച്ചത് മുസ്ലിം ലീഗിന്റെയും ഇസ്ലാമിന്റെയും സ്ത്രീ വിരുദ്ധതയാണ് തുറന്നു കാണിക്കുന്നത്. എന്തായാലും സഹലയെ മാതൃകയാക്കി പെൺകുട്ടികളൊക്കെ ഊരു ചുറ്റാൻ ഇറങ്ങുമെന്നും അന്യപുരുഷന്മാരോട് കൂടെ യാത്ര ചെയ്യുന്ന മുസ്ലിം സ്ത്രീ തെറ്റായ മാതൃകയാണെന്നും സൈബറിടത്തിൽ ഇസ്ലാമിക ഭ്രാന്തന്മാർ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. എന്തായാലും ഈ മതഭ്രാന്തന്മാരുടെ അഭിപ്രായങ്ങളെ പരിഗണിക്കാതെ തന്റെ സ്വപ്നങ്ങൾ കീഴടക്കാൻ യാത്ര തുടരുകയാണ് സഹല. അപ്പോഴും പെണ്ണുങ്ങളെ സദാചാരം പഠിപ്പിക്കുന്ന ഈ മതഭ്രാന്തന്മാർ ഇവിടെ പൊട്ടക്കുളത്തിലെ തവളകളെ പോലെ കാൽക്കാശിന് വിലയില്ലാത്ത അഭിപ്രായം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ മലയാളികളുടെ പ്രബുദ്ധ നാട്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്. മിസ്റ്റർ രാജേഷ് പിള്ള നേതൃത്വം കൊടുക്കുന്ന തത്വമയി ചാനൽ ഓൺലൈൻ പ്രക്ഷേപണം പുനരാരംഭിക്കുന്നു എന്നറിഞ്ഞ് സന്തോഷം. ഇത് ആരംഭം കുറിച്ച സമയത്തും ഞാൻ തന്നെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏതായാലും പുനരാരംഭിക്കുന്ന ഓൺലൈൻ സംവിധാനത്തിന് എല്ലാവിധ ആശംസകൾ അർപ്പിക്കുകയാണ്. രാജേഷ് പിള്ളയ്ക്കും അദ്ദേഹത്തോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. വലിയ വിജയമായി തീരട്ടെ ഈ ഓൺലൈൻ എന്ന് ആശംസിക്കുന്നു.